ലൂത്തുനബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജനത പാർത്തിരുന്ന ആ ഏരിയ മൊത്തം സ്വവർഗരതി എന്ന തെമ്മാടിത്തരത്തിന് അവരടിമപ്പെട്ടപ്പോൾ ആ ഏരിയ മൊത്തം ആകാശലോകത്തേക്ക് ഉയർത്തി കൊണ്ടുപോയത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. എന്നിട്ട് മുത്ത് റസൂല് പറയുന്നുണ്ട്, 600 ചിറകുണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്, അതിൽ അലാ ത്വർഫി ജനാഹിഹി, ഒരൊറ്റ ചിറകിന്റെ മേലിലാണ് ആ ഏരിയ മൊത്തം ആകാശലോകത്തേക്ക് ഉയർത്തി കൊണ്ടുപോയത് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. പിന്നെ നേരെ അങ്ങോട്ട് അട്ടിമറിച്ചു ഇട്ടു. ഇന്നും പോയാൽ നമുക്ക് കാണാൻ കഴിയും ഡെഡ് സീ, ബഹ്റുൽ മയ്യത്ത്, ചാവുകടൽ. വലിയ ദൃഷ്ടാന്തമാക്കി അള്ളാഹു വെച്ചിരിക്കുന്നു. അള്ളാഹു എല്ലാ തിന്മകളിൽ നിന്നും നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തം ലഭിക്കാൻ തടസ്സമാകുന്ന എന്തൊക്കെ പ്രവർത്തനങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെയും നമ്മയും കുടുംബത്തെയും നമ്മളെ സ്നേഹിക്കുന്നവരെയും നമ്മൾ സ്നേഹിക്കുന്നവരെയും അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. ഇതൊരു മലക്കിൻ്റെ ശക്തിയാണ്. സറാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരൊറ്റ ഊത്തുകൊണ്ട് ആകാശലോകം മൊത്തം തകിടം മറിയൂല്ലേ മുഅ്മിനെ. അപ്പോൾ ഒരു മലക്കിൻ്റെ തന്നെ ശക്തി എത്ര? നരകത്തിൻ്റെ 70,000 വട്ടക്കണ്ണികളിൽ ഒരു വട്ടക്കണ്ണി പിടിക്കാൻ എത്ര മലക്കുകളാ? 70,000. അപ്പോൾ എന്തായിരിക്കും ആ നരകം? നിങ്ങൾ വിചാരിച്ചോ ഈ ബിരിയാണി ചെമ്മിൻ്റെ ഒക്കെ വട്ടക്കണ്ണി പോലെ ഇങ്ങനെ രണ്ടാളുകൾ പിടിച്ചു കൊണ്ടുപോകാൻ പറ്റിയ ആ രൂപത്തിലായിരിക്കും അങ്ങനെയുള്ള വട്ടക്കണ്ണി അല്ല മുഅ്മിനെ. 70,000 മലക്കുകൾ ഒരു വട്ടക്കണ്ണി പിടിക്കാൻ. അപ്പോൾ 70,000 × 70,000 കൂട്ടി നോക്കൂ, 490 കോടി മലക്കുകളാണ് ആ നരകത്തിൻ്റെ വട്ടക്കണ്ണി പിടിച്ച് കൊണ്ടുവരാൻ. അതിന് പുറമെ നരകത്തിൻ്റെ ഉള്ളിൽ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ വേറെയും. ലൗ അന്ന ഹസനം മിൻ ഹസനത്തി ജഹന്നമ ലവിത്തലഖൈല അഹ്ലി ദുനിയ, ദുനിയാവിലേക്ക് ഏതെങ്കിലും ഒരു മലക്കൊന്ന് ഇറങ്ങി വന്നാൽ ലമ്മാത്തമയ്യല്ലുറു ഇലേഹിം, അവരിലേക്ക് നോക്കുന്നവരായിട്ട് ബോധം കെട്ട് വീണുപോകും. മിൻ കുബിഹി വജിഹിഹി, ആ മാലാകമാരുടെ മുഖത്തിൻ്റെ വൈരൂപ്യം കണ്ടിട്ട്. വന്നത്തിന് രീഹിഹി, ദുർഗന്ധം കൊണ്ടും സഹിക്കാൻ കഴിയാതെ ബോധം കെട്ട് വീണുപോകും. ഇങ്ങനെ നരകത്തെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിലേക്ക് നോക്കുമ്പോൾ കണ്ട കാഴ്ച, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വീണ്ടും തേങ്ങി തേങ്ങി കരയുകയാണ്. ഉടനെ ഹബീബായ നബി തങ്ങൾ ചോദിച്ചു, മാലക്കയാ ജിബ്രീൽ, അല്ല ജിബ്രീലെ, നിങ്ങൾക്കിതെന്തു പറ്റി? എന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്? വാംതബിൽ മക്കാനില്ലത്തീക്കും തഫീ, നിങ്ങൾ ഒരു അത്യുന്നത ദർജയിലുള്ള ആളല്ലയോ? അള്ളാഹു നിങ്ങൾക്ക് പ്രത്യേകമായൊരു സ്ഥാനം തന്നില്ലയോ? നിങ്ങൾ മൊത്തം മാലാകമാരുടെ നേതാവല്ലയോ? നിങ്ങളെ കുറിച്ചല്ലേ തനസ്സലുൽ മലായികത്തു വറൂഹ്, മൊത്തം മലക്കുകളും റൂഹായ ജിബ്രീലും ഇറങ്ങുമെന്ന് പ്രത്യേകം നിങ്ങളെക്കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളത്? പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ കരയുന്നത്? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, നബിയേ, എനിക്ക് പേടിയാൻ. എന്താണ് എന്റെ പേടി എന്നറിയോ? ലഅല്ലീ ഉബ്തുലിയ കമബ്തുലിയ ബിഹി ഇബ്ലീസ്, ഞങ്ങളുടെയും നേതാവായി ഉണ്ടായിരുന്ന ആളാണ് ഇബ്ലീസ്. ഇബ്ലീസിന് വലിയ പരീക്ഷണം അല്ലാഹു നൽകിയല്ലോ. ആ പരീക്ഷണത്തിൽ അവൻ പരാജയപ്പെട്ടു പോയല്ലോ. അവന് ഇങ്ങനെ ഒരു പരാജയം വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേയല്ല. ഇനി അതുപോലെ എന്തെങ്കിലും പരീക്ഷണം എൻ്റെ റബ്ബനിക്ക് കണക്കാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ലല്ലോ. ആ പേടിയിലാണ് നരകാഗ്നി ഓർത്ത് ഞാൻ കരയുന്നതെന്ന് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അത് കേട്ടപ്പോൾ മുത്തുനബിയും കരഞ്ഞു, മുഖറബായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമും കരയുകയാണ്, ഹബീബായ നബി തങ്ങളും കരയുകയാണ്. ഉമർ തങ്ങൾ പറയുന്നുണ്ട്, ഒരുപാട് നേരം അവരങ്ങനെ കരഞ്ഞുകൊണ്ടേയിരുന്നു. അല്ലാ അല്ലാ അല്ലാ
ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും നീ നരകം വിധിച്ചെങ്കിൽ ആ തീരുമാനം ഇപ്പോൾ തന്നെ മാറ്റണേ അല്ലാ. ഇതിലേതെങ്കിലും ഒരു ആമീൻ നീ സ്വീകരിക്കണേ അല്ലാ. ആ നരകം കാണാതെ നിന്റെ സമ്പൂർണ്ണ ഹൃദയോടുകൂടെ ഞങ്ങൾക്ക് ആ ഫിർദൗസ് വിധിക്കണേ അല്ലാ. തൗഫീഖ് നൽകണേ അല്ലാ.